ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. ഭക്തിശാസ്ത്രി ചൊവ്വാഴ്ചയാണോ മാതാജി അയക്കേണ്ട? ചൊവ്വാഴ്ചക്ക് മുമ്പ് അയക്കണോ? ഭക്തിശാസ്ത്രിയുടെ നിങ്ങളുടെ എഴുതി കഴിഞ്ഞാൽ അയച്ചോളൂ. കാരണം ഇനി ഈ ആഴ്ച ക്ലാസ് ഇല്ല, അടുത്ത ആഴ്ച ശ്ലോക ചാൻഡിങ് അല്ലേ. അപ്പൊ നിങ്ങൾ വേഗം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാം ശ്ലോകം. ശരി, ഹരേ കൃഷ്ണ. മാതാജി എന്തെഴുതാൻ? ഭക്തിശാസ്ത്രി പുതിയ ഭക്തിശാസ്ത്രി ക്ലാസിനെ കുറിച്ചാണ്. ശരി മാതാജി. അല്ല നമുക്കൊന്നും വന്നില്ല, അതാണ്. ശരി മാതാജി. അതാ വിദ്യ മാതാജിയുടെ ഫോൺ വല്ലതും ഉണ്ടോ മാതാജി? ഇല്ല അല്ലെ? ഇല്ല മാതാജി. കഴിഞ്ഞ ദിവസം മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ക്ലാസ് മാതാജിയാണ് എടുക്കണേന്ന് ചോദിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാതാജി ചിലപ്പോ തിരക്കിലായിരിക്കും, അതായിരിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് ഭക്തിരസാമൃത സിന്ധു അധ്യായം 8 നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ 6 തൊട്ട് ഉള്ള അധ്യായങ്ങളിൽ നമ്മൾ യമനിയമങ്ങളെ കുറിച്ച്, എന്തെല്ലാമാണ് ഭക്തിയുത സേവനം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ സ്വീകരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ, നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യാതിരിക്കേണ്ടതായിട്ടുള്ള അപരാധങ്ങൾ, തെറ്റുകൾ മുതലായവ എന്തൊക്കെ എന്നാണ് ഈ അധ്യായങ്ങളിൽ പഠിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ സാധനാ ഭക്തിയുടെ 64 ഐറ്റംസ് നമ്മൾ പഠിക്കുകയുണ്ടായി. അതിൽ ആദ്യത്തെ 20 എണ്ണം നമ്മൾ നേരിട്ട് വായിച്ച് മനസ്സിലാക്കുകയുണ്ടായി. ആദ്യത്തെ പ്രവൃത്തി മാർഗം, ആദ്യത്തെ 10 എണ്ണം പ്രവൃത്തി, പിന്നത്തേത് നിവൃത്തി. അതായത് പ്രവൃത്തി എന്ന് പറയുമ്പോൾ, ഹരേ കൃഷ്ണ, പ്രവൃത്തി എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അർത്ഥം നമ്മൾ ചെയ്യേണ്ടത്. പ്രവൃത്തി എന്ന് പറയുമ്പോൾ ഭക്തിയുത സേവനത്തിൽ മുന്നേറാനായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ളത്. നിവൃത്തി എന്ന് പറയുമ്പോൾ ഭക്തിയുത സേവനത്തിൽ മുന്നേറാനായിട്ട് നമ്മൾ ഭൗതികമായിട്ടുള്ള എന്തെല്ലാം ഉപേക്ഷിക്കണം, അതിനെ കുറിച്ചുള്ളത് നിവൃത്തി. അങ്ങനെ 20 എണ്ണത്തിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിക്കുകയുണ്ടായി. ഇനി അഡീഷണൽ ആയിട്ടുള്ള 44 ഐറ്റം സാധനാ ഭക്തികൾ, ഭക്തിയുത സേവനങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ, ഭഗവാന്റെ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ എന്തെല്ലാം ചെയ്യണം, വിഗ്രഹത്തെ കാണുമ്പോൾ നമ്മൾ എന്തെല്ലാം ചെയ്യണം, അങ്ങനെ വളരെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഇനി പഠിക്കാൻ പോകുന്നത്. പ്രൈമറി ഐറ്റംസ് അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് 20 എണ്ണം ആദ്യം നമ്മൾ പഠിച്ചത്. ഒരാചാര്യനെ സ്വീകരിക്കണം, അദ്ദേഹത്തിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിച്ച് അതിനനുസരിച്ച് നമ്മൾ നിഷ്ഠയോടുകൂടി ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കണം, ആചാര്യനെ എങ്ങനെ സേവിക്കണം മുതലായിട്ടുള്ള കാര്യങ്ങൾ പ്രൈമറി ആയിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു. ഇനി സാധനാ ഭക്തികൾ അനുഷ്ഠിക്കുമ്പോൾ അതിൽ അഡീഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഫർദർ ആയിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ
കൂടാതെ അപരാധങ്ങൾ, ഒഴിവാക്കേണ്ട 8 അപരാധങ്ങളെ കുറിച്ച് അധ്യായം 8-ൽ ഒഴിവാക്കേണ്ടതായിട്ടുള്ള അപരാധങ്ങൾ, അതായത് അത് 32 അപരാധങ്ങളെ കുറിച്ച് വേദഗ്രന്ഥങ്ങളിൽ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ വരാഹ പുരാണത്തിൽ കൂടുതൽ ഫർദറായിട്ട് അപരാധങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അതുകൂടാതെ നാമജപം ചെയ്യുമ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള 10 അപരാധങ്ങളെ കുറിച്ച് പത്മപുരാണത്തിലും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. അതായത് എന്തൊക്കെ അപരാധങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ അപരാധങ്ങളെ നമ്മൾ ഒഴിവാക്കണം എന്ന് പറയുന്നത്? കാരണം നമ്മൾ സാധനാഭക്തി ചെയ്യുമ്പോൾ അതിലൂടെ നമ്മൾ കരസ്ഥമാക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്ന് പറയരുത്. സാധനാഭക്തിയുടെ ഉദ്ദേശം ഭഗവാൻ കൃഷ്ണനെ മനസ്സിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ്. സാധനാഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാന്റെ നാമജപം ചെയ്യുക, ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുക, ഭഗവാനെ കുറിച്ച് വായിച്ച് മനസ്സിലാക്കുക. ഇതെല്ലാം ചെയ്യുന്നത് വഴി നമ്മളുടെ ഉദ്ദേശം ഭഗവാൻ കൃഷ്ണനെ നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. വേറെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം നീക്കിയിട്ട് ഭഗവാൻ കൃഷ്ണനെ മനസ്സിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയിൽ നമ്മൾ ആചാര്യന്മാർ പറഞ്ഞു തരുന്ന വിധത്തിലുള്ള അപരാധങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിലോ ആ അപരാധം നമ്മുടെ ഭക്തിയെ കുറയ്ക്കുന്നു, നമ്മുടെ ഉദ്ദേശത്തെ കുറയ്ക്കുന്നു. ആ അപരാധങ്ങൾ നമ്മുടെ ഭക്തിയുത സേവനത്തിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് നമ്മുടെ മനസ്സിൽ നിന്നും ഇല്ലാതെയാക്കുന്നു. അതായത് നാമജപം ചെയ്യുമ്പോൾ ശ്രദ്ധയോടുകൂടി ഏകാന്തമായിട്ടിരുന്ന് ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നാമജപം ചെയ്യുന്നതിനിടയിൽ നമ്മൾ വർത്തമാനം പറയുകയോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ നോക്കുക അല്ലെങ്കിൽ TV കാണുക, പേപ്പർ വായിക്കുക മുതലായവയും കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാന്റെ നാമജപത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കുറയ്ക്കുന്നു, മറ്റതിന് ഇമ്പോർട്ടൻസ് കൂട്ടുന്നു എന്നാണ്. അപ്പോൾ കുറ്റങ്ങൾ എന്ന് പറയുമ്പോൾ, അപരാധങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ പറയുന്നത് കൃഷ്ണനെ കുറിച്ചുള്ള അല്ലെങ്കിൽ കൃഷ്ണന്റെ പ്രാധാന്യം കുറച്ച് നമ്മൾ ഭൗതികമായിട്ടുള്ള മറ്റു പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൂട്ടുന്നു. അത് നമ്മുടെ ഭക്തിയെ കുറയ്ക്കും തീർച്ചയായിട്ടും. അതുകൊണ്ട് ഭക്തിയുത സേവനം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ സ്മരണ വർദ്ധിപ്പിക്കാനായിട്ട് ഈ അപരാധങ്ങൾ നമ്മൾ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ കുറിച്ച് ആദ്യമായിട്ട് പറയുന്നു. കൂടാതെ സേവാ അപരാധം, നാമ അപരാധം, ഇങ്ങനെ 2 വിധത്തിലുള്ള അപരാധങ്ങളാണ് ഉള്ളത്. സേവാ അപരാധം എന്ന് പറയുമ്പോൾ ഭക്തിയുത സേവനം ചെയ്യുന്നതിനിടയിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നതായിട്ടുള്ള അപരാധങ്ങൾ. നാമ അപരാധം എന്ന് പറയുമ്പോൾ വിശുദ്ധ നാമം, ഭഗവാന്റെ നാമം ജപിക്കുന്നതിനിടയിൽ നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുകയോ ജപിക്കുന്നതിനിടയിലോ അല്ലെങ്കിൽ ആ ജപിച്ചു കൊണ്ടിരിക്കുന്ന ആ ഭക്തൻ ചെയ്യുന്ന അപരാധങ്ങൾ എന്തൊക്കെ, അതിനെല്ലാം കുറിച്ച്. സേവാ അപരാധം എന്ന് പറഞ്ഞാൽ നാമ അപരാധത്തെക്കാൾ ഗൗരവം കുറവാണെങ്കിലും എന്താണത്? അങ്ങനെയുള്ള അപരാധങ്ങൾ നമ്മുടെ ആ ഭഗവാന്റെ നാമജപം ചെയ്യുന്നതിന്റെ ശക്തിയെയും കുറയ്ക്കുന്നു. ദൈവ ആരാധനയെ മനഃപൂർവ്വം അവഗണിക്കുക എന്നല്ല അർത്ഥമാക്കുന്നത്. അതായത് സേവാപരാധങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാന്റെ സേവനത്തിന് കുറവ് ഒന്നും വരുത്തുന്നില്ല. പക്ഷേ അതിനോടൊപ്പം ഭൗതികമായ കാര്യങ്ങളെ കുറിച്ചും കൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അപരാധം ഭഗവാന്റെ ആരാധനയ്ക്കുള്ള ആക്കം കുറയ്ക്കുന്നു. അവഗണിക്കുകയല്ല, പക്ഷേ അതിന്റെ ഇമ്പോർട്ടൻസ് കുറയ്ക്കുന്നു. അത് 32 ആ സേവാ അപരാധങ്ങളെ കുറിച്ച് വേദ സാഹിത്യങ്ങളിൽ പറയുന്നുണ്ട്. കൂടാതെ വരാഹ പുരാണത്തിലും 29 അപരാധങ്ങളെ കുറിച്ച്, അതായത് സേവ അപരാധങ്ങൾ, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുള്ള അപരാധങ്ങളെ കുറിച്ച് പറയുന്നു. ഇനി നാമ അപരാധം പത്മപുരാണത്തിൽ 10 അപരാധങ്ങളുടെ പട്ടിക പറയുന്നുണ്ട്. ജപിക്കുന്നത് പാപങ്ങളെ ഇല്ലാതാക്കും, പക്ഷേ വിശുദ്ധ നാമങ്ങൾ വ്രണപ്പെടുത്തുകയാണെങ്കിൽ വിടുവിക്കാനുള്ള സാധ്യതയില്ല. അതായത് നാമം ജപിക്കുമ്പോൾ ആ നാമത്തിനെ നമ്മൾ അവഹേളിക്കുകയാണെങ്കിൽ, അപമാനിക്കുകയാണെങ്കിൽ, നാമ അപരാധങ്ങൾ ചെയ്ത് ആ ഭഗവാന്റെ ശുദ്ധ നാമത്തെ നമ്മൾ അവഹേളിക്കുകയാണെങ്കിൽ അതിന്
പിന്നെ മറുവാക്കൊന്നും തന്നെയില്ല. ആ അപരാധം വളരെയധികം നമ്മുടെ പാപകർമ്മത്തെ വർദ്ധിപ്പിക്കുന്നു. അതായത് ഭഗവാനെ നമ്മൾ നേരിട്ട് എന്തെങ്കിലും പറയുന്നതോ ചെയ്യുന്നതോ ഭഗവാൻ ക്ഷമിച്ചേക്കാം. പക്ഷേ ഭഗവാന്റെ നാമത്തെ നമ്മൾ അവഹേളിക്കുകയാണെങ്കിൽ അതിന് കുറവായിട്ടുള്ള ശിക്ഷയൊന്നുമല്ല, അതിന് പിന്നെ പ്രായശ്ചിത്തമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നാമജപം ചെയ്യുന്നത് നമ്മുടെ പാപങ്ങളെ ഇല്ലാതാക്കുമെങ്കിലും നാമജപം ചെയ്യുമ്പോൾ അപരാധം ചെയ്യുകയോ നാമത്തെ നമ്മൾ അവഹേളിക്കുകയോ ചെയ്യുന്നത് വളരെ വലിയ അപരാധമാണ്. അപ്പോൾ ഏതൊക്കെയാണ് 32 ആദ്യത്തെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള 32 സേവാ അപരാധങ്ങൾ ഏതൊക്കെയാണ് എന്ന് ആദ്യം നമുക്ക് നോക്കാം. അമ്പലത്തിൽ കയറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു കാറിലോ അല്ലെങ്കിൽ തേരിലോ ഒന്നിലും തന്നെ അമ്പലത്തിൽ അല്ലെങ്കിൽ ഷൂസ് ഇട്ടുകൊണ്ടോ ചപ്പൽ ഇട്ടുകൊണ്ടോ ഒന്നും നമ്മൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. അത് ആദ്യത്തെ അപരാധം. പിന്നെ ഭഗവാന്റെ ഉത്സവങ്ങൾ, ഭഗവാനോട് സംബന്ധിച്ചിട്ടുള്ളതായിട്ടുള്ള ഭഗവാന്റെ ജന്മദിനത്തെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു അമ്പലം പ്രതിഷ്ഠാപന ദിനം, അങ്ങനെ പല വിധത്തിലുള്ള ഉത്സവങ്ങളുണ്ട്. ആ ഉത്സവങ്ങളെല്ലാം തന്നെ നമ്മൾ വളരെയധികം ആഹ്ലാദത്തോടുകൂടി വളരെയധികം ഫെസ്റ്റിവലായിട്ട് ഉത്സവങ്ങളായിട്ട് നമ്മൾ ആഘോഷിക്കാൻ മറക്കരുത്. നമ്മൾ അത് ആഘോഷിക്കണം. ജന്മാഷ്ടമി പോലെയുള്ള ഉത്സവങ്ങൾ, രഥയാത്ര പോലെയുള്ള ഉത്സവങ്ങൾ, ഇതെല്ലാം തന്നെ ഭഗവാനോട് സംബന്ധിച്ചിട്ടുള്ളതാണ്. അതെല്ലാം നമ്മൾ ആഘോഷിക്കേണ്ടതാണ്. കൂടാതെ ഭഗവാന്റെ മുന്നിൽ എത്തുമ്പോൾ നമ്മൾ ഒരിക്കലും നമസ്കരിക്കാതിരിക്കരുത്. ഭഗവാനെ നമ്മൾ നമസ്കരിച്ചിരിക്കണം എന്ന് പറയുന്നു. പിന്നെ കാലും കൈയും കഴുകാതെ നമ്മൾ ഒരിക്കലും ഭഗവാന്റെ മുറിയിലേക്കോ അല്ലെങ്കിൽ അമ്പലത്തിലേക്കോ പ്രവേശിക്കരുത്. കാരണം നമ്മൾ കാലും കൈയും വൃത്തിയാക്കിയിട്ട് തന്നെ അമ്പലത്തിൽ പ്രവേശിക്കേണ്ടതാണ്. കൂടാതെ എന്തെങ്കിലും കണ്ടാമിനേഷൻ അല്ലെങ്കിൽ അതായത് അശുദ്ധി ഉള്ളപ്പോൾ നമ്മൾ അമ്പലത്തിൽ പ്രവേശിക്കരുത്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഭഗവാന്റെ മുറിയാണെങ്കിലും നമ്മൾ അതിൽ പ്രവേശിക്കാൻ പാടില്ല. അശുദ്ധി എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും മരണം സംഭവിച്ചിരിക്കുന്നു, അത് നമുക്ക് മാനസികമായിട്ട് അശുദ്ധിയാണ്. ശാരീരിക അശുദ്ധിയും മാനസിക അശുദ്ധിയും രണ്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ ഭഗവാന്റെ മുറിയിൽ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ കയറരുത്. അതിനിവിടെ കൊടുത്തിരിക്കുന്നു, ബ്രാഹ്മണന്മാർക്ക് 12 ദിവസം അശുദ്ധിയുണ്ട്, ക്ഷത്രിയർക്കും വൈശ്യർക്കും 15 ദിവസം, ശൂദ്രന്മാർക്ക് 30 ദിവസം അശുദ്ധിയുണ്ട്. ആ അശുദ്ധിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഭഗവാന്റെ മുറിയിൽ കയറാനായിട്ട് പാടില്ല. പിന്നെ ഭഗവാനെ നമസ്കരിക്കുമ്പോൾ നമ്മൾ ഒരു കൈ കൊണ്ട് നമസ്കരിക്കരുത്. നമ്മൾ സ്ത്രീകൾക്കാണെങ്കിൽ പഞ്ചാംഗ പ്രണാമം നമ്മൾ 2 കൈയും കൂപ്പിക്കൊണ്ട് തന്നെ നമസ്കരിക്കണം. ആണുങ്ങൾക്കാണെങ്കിൽ ദണ്ഡ നമസ്കാരം 2 കൈയും കൂപ്പിക്കൊണ്ട് തന്നെ നമസ്കരിക്കേണ്ടതാണ്. പിന്നെ 7ാമത്തെ അപരാധമായിട്ട് പറയുന്നത് ഭഗവാന്റെ മുന്നിൽ പ്രദക്ഷിണം വെക്കുക. ഭഗവാന്റെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ ചിലർ അങ്ങനെ ചെയ്യും. ഭഗവാനെ മുഴുവനായിട്ട് പ്രദക്ഷിണം വെക്കാൻ പറ്റില്ലെങ്കിൽ, അവിടെ പ്രദക്ഷിണ വഴി ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാന്റെ മുന്നിൽ തന്നെ നിന്നുകൊണ്ട് സർക്കുമാമ്പലേറ്റ്, അതായത് തിരിഞ്ഞ് നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ ഒരമ്പലത്തിൽ വലതുവശത്ത് ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാന്റെ നമ്മുടെ വലതുവശത്തു കൂടെ പ്രദക്ഷിണം വെച്ച് നമ്മൾ വരുന്നത്, അതുപോലെ ചിലർ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രദക്ഷിണം വെക്കും. അത് അപരാധമാണ് എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? നമ്മൾ ഭഗവാന്റെ മുന്നിൽ നമ്മുടെ പുറകുവശം ഭഗവാനെ കാണിക്കരുത്. നമ്മൾ പ്രദക്ഷിണം വെക്കുകയാണെങ്കിൽ ഭഗവാന്റെ ആ ഗർഭഗുഡിയുടെ ചുറ്റിനും പ്രദക്ഷിണം വെക്കുക, അല്ലെങ്കിൽ അമ്പലത്തിന് പുറത്ത് കടന്നിട്ട് അമ്പലത്തിന് പ്രദക്ഷിണം വെക്കുക. മിനിമം 3 പ്രദക്ഷിണം. അല്ലാണ്ട് മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രദക്ഷിണം വെക്കരുത് എന്ന് പറയുന്നു. 8ാമത്തെ അപരാധമായിട്ട് പറയുന്നത് ഭഗവാന്റെ മുന്നിൽ ഇരിക്കുമ്പോൾ കാലുകൾ നീട്ടിവെച്ചിരിക്കരുത്. 9ാമത്തേത് നമ്മൾ കാൽമുട്ടുകൾ മടക്കി നമ്മൾ കൈകൾ അതിൽ തൂക്കി വെച്ചിട്ട് എല്ലാം ഇരിക്കുന്നത് അപരാധമാണ്. കൂടാതെ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുന്നിൽ നമ്മൾ കിടക്കാൻ പാടില്ല. ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് നമ്മൾ പ്രസാദം സ്വീകരിക്കരുത്. അതായത് ഭഗവാന്റെ മുന്നിൽ ഭഗവാനെ കണ്ടുകൊണ്ട്, ഭഗവാൻ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ മുന്നിൽ വെച്ച് ഭക്ഷണം കഴിക്കരുത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലാണെങ്കിൽ ഭഗവാന്റെ മുറിക്ക് വാതിൽ അടയ്ക്കുക അല്ലെങ്കിൽ കർട്ടൻ വെക്കുക. എന്നിട്ട് അതെല്ലാം അടച്ചു വെച്ചിട്ട് വേണം നമ്മൾ, അവിടെ വെച്ച് മാത്രമേ നമുക്ക് പ്രസാദം കഴിക്കാൻ സ്ഥലമുള്ളൂ എന്നുണ്ടെങ്കിൽ
കർട്ടൻ വെച്ച് ഭഗവാന്റെ മുറി അടയ്ക്കുക അല്ലെങ്കിൽ വാതിൽ അടയ്ക്കുക, എന്നിട്ട് ഭക്ഷണം സ്വീകരിക്കുക. അല്ലാതെ ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പ്രസാദം സ്വീകരിക്കരുത്. ഭഗവാന്റെ മുന്നിൽ വെച്ച് ഉറക്കെ സംസാരിക്കരുത്. പിന്നെ ഭഗവാന്റെ മുന്നിൽ വെച്ച് നുണ പറയരുത്. മറ്റുള്ളവരോട് ഭഗവാന്റെ മുന്നിൽ വെച്ച് എന്തെങ്കിലും കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അത് ഭഗവാന്റെ മുന്നിൽ വെച്ച് ആകരുത്. ഭഗവാന്റെ മുന്നിൽ വെച്ച് കരയുകയോ ഒച്ചയെടുക്കുകയോ അല്ലെങ്കിൽ അതായത് ഓളിയിടുന്ന പോലെയുള്ള ശബ്ദങ്ങൾ അതൊന്നും തന്നെ എടുക്കരുത്. ഭഗവാന്റെ മുന്നിൽ വെച്ച് വഴക്കടിക്കുകയോ അന്യോന്യം ഫൈറ്റ് ചെയ്യുക അതൊന്നും ആകരുത്. മറ്റുള്ളവരെ ആരെങ്കിലും നമ്മൾ ചാസ്റ്റൈസ്, അതായത് ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ ഉപദേശിക്കുക ഉറക്കെ, അതെല്ലാം ചെയ്യുന്നത് ഭഗവാന്റെ മുന്നിൽ വെച്ച്, വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ആകരുത്. പിന്നെ ആരെങ്കിലും ബെഗേഴ്സിന്, അതായത് ഭിക്ഷക്കാർക്ക് ഭിക്ഷ കൊടുക്കുമ്പോൾ അത് ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ആകരുത്. പിന്നെ ആരോടെങ്കിലും ഒച്ചയിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരം ഭഗവാന്റെ മുന്നിൽ വെച്ച് ആകരുത്. പിന്നെ ഒരു എന്താണ് പറയുന്നത്, ബ്ലാങ്കറ്റ്, അതായത് മൃഗങ്ങളുടെ എല്ലാം തോലുകൊണ്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നമ്മൾ രോമത്തിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ മുറിയിൽ കയറാൻ പാടില്ല എന്ന് പറയുന്നു. മറ്റുള്ളവരെ പ്രശംസിക്കുക അത് വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ആകരുത്. മറ്റുള്ളവരെ ചീത്ത വിളിക്കുക, അതായത് ബാഡ് വേർഡ്സ്, മറ്റുള്ളവരെ പല വിധത്തിലുള്ള നാമങ്ങൾ, അതായത് ചീത്ത നാമങ്ങളെല്ലാം വിളിച്ചു കൊന്ന് അതൊന്നും ഭഗവാന്റെ മുന്നിൽ വെച്ച് ആകരുത്. പിന്നെ കീഴ്ശ്വാസം വിടരുത് ഭഗവാന്റെ മുന്നിൽ വെച്ച്. പിന്നെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് തന്നെ നമ്മൾ ഭഗവാനെ ആരാധിക്കണം. അതായത് ഇവിടെ കൊടുത്തിരിക്കുന്ന പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തി തദഹം ഭക്തി ഉപഹൃതം അസ്നാമി പ്രയതാത്മനഃ. ആരെങ്കിലും എനിക്ക് ഒരു ഇലയോ പൂവോ വെള്ളമോ എന്ത് എനിക്ക് സമർപ്പിച്ചാലും, എങ്ങനെ ഭക്തിയോടുകൂടി സമർപ്പിച്ചാൽ ഞാനത് സ്വീകരിക്കും. അത് ശരിയാണ്. അത് പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായി ഉയർച്ചയില്ലാത്തവർക്ക് അവർക്ക് ഇത് മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവാന് ദിവസവും ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ പൂക്കളോ അല്ലെങ്കിൽ ഫലങ്ങളോ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ അവർ അതാണെങ്കിലും സമർപ്പിക്കുക. പക്ഷേ സാമ്പത്തികമായിട്ട് നല്ല മെച്ചപ്പെട്ട നിലയിലാണ്, ഇതിലും നന്നായിട്ട് ഭഗവാനെ ആരാധിക്കാം, ഭഗവാന് ദിവസവും പൂമാലകൾ അർപ്പിക്കാനോ ഭഗവാന് ദിവസവും നല്ല വിധത്തിലുള്ള നൈവേദ്യം അർപ്പിക്കാനോ എല്ലാം കഴിയുന്നവർക്ക് അവർ അത് ചെയ്യണം. ചെയ്യാതിരിക്കുന്നത് അപരാധമാണ്. കാരണം ഭഗവാൻ ഇത്രമാത്രം നമുക്ക് തന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്തില്ലെങ്കിൽ അത് അപരാധമാകുന്നു. അപ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഭഗവാന്റെ ആരാധനയും ഭഗവാന്റെ ഉത്സവങ്ങളും എല്ലാം തന്നെ നമ്മൾ നടത്തേണ്ടതാണ്. പിന്നെ ഭഗവാന് നിവേദിക്കാത്ത വസ്തുക്കളൊന്നും തന്നെ നമ്മൾ കഴിക്കരുത്. ആദ്യം ഏത് വസ്തുക്കൾ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും അത് ആദ്യം ഭഗവാന് നിവേദിക്കണം, എന്നിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അതായത് നമ്മുടെ സീസൺ അനുസരിച്ച്, അതായത് മഴക്കാലം, വേനൽക്കാലം, മഞ്ഞുകാലം, ഇതിനനുസരിച്ച് നമുക്ക് ഫ്രൂട്ട്സുകൾ കിട്ടുന്നുണ്ട് പല വിധത്തിലുള്ള. ഇപ്പോൾ സമ്മർ സീസൺ ആകുമ്പോൾ മാങ്ങ, ചക്ക മുതലായവ കിട്ടുന്നു. പിന്നെ മഴക്കാലം വരുമ്പോൾ വേറെ വിധത്തിലുള്ള ഫ്രൂട്ട്സുകൾ കിട്ടുന്നു, മഞ്ഞുകാലം ആകുമ്പോൾ വേറെ. അങ്ങനെ സീസൺ മാറുന്നതിനനുസരിച്ച് നമുക്ക് പല വിധത്തിലുള്ള ഫലങ്ങൾ ലഭിക്കുന്നു. അങ്ങനെയുള്ള ഫലങ്ങൾ ഓരോ സീസണിലും മാറി മാറി ഭഗവാന് നിവേദിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ആഹാരം പാചകം ചെയ്തു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഭഗവാന് നിവേദിക്കാതെ ആരും തന്നെ അതിൽ നിന്നെടുത്ത് ഭക്ഷിക്കാൻ പാടില്ല. ഭഗവാന് പുറം തിരിഞ്ഞുകൊണ്ട് ആരും ഇരിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ഗുരുവിനെ ആദരിക്കുമ്പോൾ, ഗുരുവിന് നമസ്കാരം ചെയ്യുമ്പോൾ ഗുരുവിന്റെ പ്രണാമ മന്ത്രം ഉറക്കെ ചൊല്ലേണ്ടതാണ്. അല്ലാതെ അത് സൈലന്റ് ആയിട്ട് ചൊല്ലുകയോ ഒന്നും ചെയ്യരുത്. പ്രണാമ മന്ത്രം ഉറക്കെ ചൊല്ലിക്കൊണ്ട് വേണം ഭഗവാനായാലും ഗുരുവിനായാലും നമ്മൾ നമസ്കാരം ചെയ്യേണ്ടത് എന്ന് പറയുന്നു. പിന്നെ സ്പിരിച്വൽ മാസ്റ്ററുടെ അല്ലെങ്കിൽ നമ്മുടെ ഗുരുവിന്റെ ഫോട്ടോവിന്റെ മുന്നിലോ ഗുരുവിന്റെ മുന്നിലോ നമ്മൾ ഗുരുവിനെ പ്രശംസിക്കാൻ മടി കാണിക്കരുത്. ഗുരുവിനെ പ്രശംസിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ഗുരുവിന്റെ മുന്നിൽ വെച്ച് സെൽഫ് പ്രശംസ, നമ്മളെ കുറിച്ച് നമ്മൾ പുകഴ്ത്തി പറയുക, അത് പാടില്ല. പിന്നെ
ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് മറ്റുള്ള ദേവന്മാരെ നമ്മൾ ഒരിക്കലും അപമാനിച്ച് സംസാരിക്കരുത്, വില കുറച്ച് അവരെ കാണിക്കരുത്. കാരണം ഭഗവാന്റെ തന്നെ അസോസിയേറ്റ്സ് ആണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ദാസന്മാരാണ്, ഭഗവാനെ ആരാധിക്കുന്നവരാണ് മറ്റുള്ള ദേവന്മാരും. അവർ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. നമുക്ക് ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരുന്നവരാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ ദാസന്മാരെ ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് നമ്മൾ ഒരിക്കലും അപമാനിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇതാണ് 32 അപരാധങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ട് പറയുന്നത്. ഇനി വരാഹ പുരാണത്തിൽ പറയുന്ന 29 അപരാധങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നു. ഇരുട്ടുള്ള മുറിയിൽ വെച്ച് നമ്മൾ വിഗ്രഹത്തെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാന്റെ മുറിയിൽ നമ്മൾ രാവിലത്തെ ആരാധനകളെല്ലാം കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് വരും. വീണ്ടും ആ മുറിയിലേക്ക് നമ്മൾക്ക് കടക്കേണ്ടുന്ന അവസരം വരികയാണെങ്കിൽ നമ്മൾ ഒന്നുകിൽ ലൈറ്റ് ഓൺ ചെയ്തിട്ട് അല്ലെങ്കിൽ ശബ്ദം ഉണ്ടാക്കിയിട്ട് വേണം ആ മുറിയിലേക്ക് പ്രവേശിക്കാൻ എന്നാണ് പറയുന്നത്, ആചാര്യന്മാർ പറയുന്നത്. ശബ്ദം ഉണ്ടാക്കാതെ മെല്ലെ ആ മുറിയിൽ കടക്കുകയും ഇരുട്ട് വെച്ചുകൊണ്ട് നമ്മൾ അവിടെ ഭഗവാനെ സ്പർശിക്കുകയും ഒന്നും ചെയ്യരുത്. ലൈറ്റ് ഓൺ ചെയ്യണം, ശബ്ദം ഉണ്ടാക്കണം, ആദ്യം ശബ്ദം ഉണ്ടാക്കണം, എന്നിട്ട് ലൈറ്റ് ഓൺ ചെയ്യണം, എന്നിട്ട് മാത്രമേ ഭഗവാന്റെ മുറിയിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. വാസ്തവത്തിൽ രാത്രികാലങ്ങളിൽ ഭഗവാന്റെ മുറി അടച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഉറങ്ങുന്ന സമയമാണ് എന്നാണ് സങ്കല്പം. കാരണം അദ്ദേഹവും ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മുടെ ആരാധന സ്വീകരിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹവും ഉറങ്ങുമോ എന്ന് ചോദിച്ചാൽ, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ എങ്ങനെയാണോ ആരാധിക്കുന്നത് അതിനനുസരിച്ച് അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ രാത്രി കാലങ്ങളിൽ ഭഗവാനെ നമ്മൾ ഉറങ്ങുന്നത് പോലെ ഭഗവാനെയും ഉറക്കും. ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് വാതിലെല്ലാം അടച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അത് ലൈറ്റ് ഓൺ ചെയ്ത് ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. ഇരുട്ടത്ത് ആ മുറിയിൽ കടക്കാൻ പാടില്ല. രാവിലെയും നമ്മൾ ഭഗവാന്റെ ആരാധന തുടങ്ങുന്നതിന് മുൻപേ മണികിലുക്കി ശബ്ദമുണ്ടാക്കണം, അല്ലെങ്കിൽ കൈകൊട്ടി ശബ്ദമുണ്ടാക്കിയിട്ട് വേണം ഭഗവാന്റെ വാതിൽ തുറക്കുവാനും. പിന്നെ ലൈറ്റ് ഓൺ ചെയ്തതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ വിളക്ക് കൊളുത്തിയതിന് ശേഷം മാത്രം ഭഗവാന്റെ മുറിയിൽ കടക്കാൻ പാടുള്ളൂ. പിന്നെ വിഗ്രഹാരാധനയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള നിയമങ്ങളും നിബന്ധനകളും നമ്മൾ ശ്രദ്ധയോടുകൂടി പാലിക്കേണ്ടതാണ്. അത് രണ്ടാമത്തേത്. കുറച്ച് എന്തെങ്കിലും ശബ്ദമുണ്ടാക്കാതെ നമ്മൾ ഭഗവാന്റെ മുറിയിലേക്ക് കടക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ പ്രധാനമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കണം. അതായത് പൂച്ചയോ പട്ടിയോ ഒന്നും തന്നെ നമ്മൾ ഭഗവാന് വേണ്ടി ഉണ്ടാക്കുന്ന ആഹാര സാധനങ്ങളെ കാണുകയോ മണക്കുകയോ ഒന്നും തന്നെ ചെയ്യരുത്. അതുകൊണ്ട് പ്രഭുപാദ പ്രത്യേകം പറയും, നമ്മൾ വീട്ടിനുള്ളിലേക്ക് ഇതുപോലെയുള്ള മൃഗങ്ങളെ നമ്മൾ കയറ്റാൻ പാടില്ല എന്ന് പറയും. കാരണം അവർ പാപകർമ്മങ്ങൾ ചെയ്തിട്ടാണ് അവർക്ക് ഇതുപോലെയുള്ള അധമ ജന്മം ലഭിച്ചിരിക്കുന്നത്. കൂടാതെ അവർക്ക് മനുഷ്യനെ പോലെയുള്ള വിവേചന ബുദ്ധിയില്ല. അപ്പോൾ ഭഗവാന് വേണ്ടി നമ്മൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ അത് മണക്കാനോ കാണാനോ അവർ ഇടവരരുത്. കാരണം അവർക്ക് എപ്പോഴും വിശപ്പാണ് മൃഗങ്ങൾക്ക്. അപ്പോൾ നമ്മൾ എന്ത് ആഹാരം പാചകം ചെയ്താലും അവർ അത് അവർക്കുള്ളതാണോ എന്നുള്ള ചിന്താഗതിയിൽ ആർത്തിയോടുകൂടി അതിനെ നോക്കും. അപ്പോൾ അങ്ങനെ ആ മൃഗങ്ങൾ കാണുകയെ നമ്മൾ ഉണ്ടാക്കുന്ന ആഹാരങ്ങൾ ഭഗവാന് പാചകം ചെയ്യരുത്. അതായത് മറ്റുള്ളവർ വളരെ ആർത്തിയോടുകൂടി നോക്കിക്കണ്ട സാധനങ്ങൾ നമ്മൾ ഒരിക്കലും ഭഗവാന് വെക്കരുത്. അതുകൊണ്ട് നമ്മൾ ആഹാരം പാചകം ചെയ്ത് നമ്മൾ സ്വയമേവ ആഹാരം പാചകം ചെയ്യണം, ആരും അതിൽ കാണാത്ത വിധത്തിൽ. എന്ന് പറഞ്ഞാൽ ആഹാരം പാചകം ചെയ്ത് നമ്മൾ അടച്ചു വെക്കുക, ഭഗവാന് വേണ്ടി ഓഫർ ചെയ്യാനായിട്ട് ഭഗവാന്റെ പാത്രത്തിലേക്ക് എടുക്കുമ്പോഴും ഭഗവാന്റെ മുറിയിലേക്ക് കൊണ്ടുപോകുമ്പോഴും നമ്മൾ അടച്ചു തന്നെ കൊണ്ടുപോകണം, ആരും അത് കാണരുത്. എന്നിട്ട് ഭഗവാൻ ഓഫർ ചെയ്ത് കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവരുമ്പോഴും അതുപോലെ നമ്മൾ അടച്ചു കൊണ്ടുവരണം. എന്നിട്ട് നമ്മളത് നമ്മുടെ പാത്രങ്ങളിലേക്ക് മാറ്റുക. അപ്പോൾ ഇതുപോലെയുള്ള മൃഗങ്ങളെല്ലാം കണ്ടുകൊണ്ട് ഉള്ള ആഹാരം ഒരിക്കലും ഭഗവാന് നിവേദിക്കാൻ പാടില്ല എന്ന് പറയുന്നു. പിന്നെ ഭഗവാന്റെ ആരാധന ചെയ്യുമ്പോൾ, അതായത് ആരത്തി അല്ലെങ്കിൽ നാമജപം ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ സൈലന്റ് ആയിട്ട് ഭഗവാന്റെ കീർത്തനങ്ങളെല്ലാം ചൊല്ലിക്കൊണ്ട് ഭഗവാന്റെ ആരാധന ചെയ്യുമ്പോൾ അതിനിടയിൽ അതിന് ഭംഗം വരുത്താൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഭഗവാന്റെ ആരാധന ചെയ്യുന്ന സമയത്ത് നമ്മൾ മൂത്രമൊഴിക്കുകയോ മുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറയുന്നു. പിന്നെ ഭഗവാന്
സുഗന്ധമുള്ള ഇൻസെൻസ്, അതായത് ചന്ദനത്തിരി, പൂക്കളും ഇതെല്ലാം തന്നെ ഓഫർ ചെയ്യേണ്ടതാണ്. സുഗന്ധമില്ലാത്ത പൂക്കൾ ഭഗവാന് ഓഫർ ചെയ്യാൻ പാടില്ല എന്നിവിടെ പറയുന്നു. ചില പൂക്കൾക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാകും, പക്ഷെ സുഗന്ധം ഉണ്ടാകില്ല. അപ്പോൾ ഭഗവാന് ഓഫർ ചെയ്യുമ്പോൾ എപ്പോഴും സുഗന്ധമുള്ള പുഷ്പങ്ങൾ തന്നെ ഓഫർ ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മുടെ പല്ല് എല്ലായ്പ്പോഴും കഴുകി വൃത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ് എന്നിവിടെ പറയുന്നു. കാരണം ഭഗവാന്റെ മുന്നിൽ പോയി നമ്മൾ ഭഗവാന് കീർത്തനങ്ങൾ ചൊല്ലി ഭഗവാന്റെ മുന്നിൽ തന്നെയാണ് ആരതി എല്ലാം ചെയ്യുന്നത്. അപ്പോൾ വായ്നാറ്റം മുതലായവ വരരുത്. അപ്പോൾ നമ്മുടെ ശരീരം മുഴുവനും ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ഭഗവാന്റെ ആരാധന ചെയ്യുവാൻ. പിന്നെ അടുത്തതായിട്ട് പറയുന്നത്, ഈ ലൈംഗികതയിൽ ഏർപ്പെട്ടതിന് ശേഷം നേരിട്ട് നമ്മൾ ഭഗവാന്റെ മുറിയിൽ പ്രവേശിക്കരുത്. കൂടാതെ അശുദ്ധിയായിരിക്കുന്ന സ്ത്രീകളെ തൊട്ടതിന് ശേഷം നമ്മൾ അങ്ങനെ തന്നെ ഭഗവാന്റെ മുറിയിൽ പ്രവേശിക്കാൻ പാടില്ല. അശുദ്ധിയായ സ്ത്രീകളെ തൊട്ടെങ്കിൽ കുളിച്ച് ശുദ്ധിയായിട്ട് വേണം പുരുഷന്മാർ അല്ലെങ്കിൽ സ്ത്രീകളായാലും ഭഗവാന്റെ മുറിയിൽ കയറാനായിട്ട്. പിന്നെ മരിച്ച ഒരു ശരീരത്തെ അല്ലെങ്കിൽ ഒരു ഡെഡ് ബോഡിയെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ അത് അങ്ങനെ തന്നെ അമ്പലത്തിൽ കയറരുത്. പിന്നെയോ കുളിച്ച് ശുദ്ധിയാകേണ്ടതാണ്. നീല കളറോ അല്ലെങ്കിൽ ചുമന്ന കളറോ ഉള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ട്, അല്ലെങ്കിൽ വാഷ് ചെയ്യാത്ത അലക്കാത്ത വസ്ത്രങ്ങൾ ധരിച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ കയറാൻ പാടില്ല. ഒരു ഡെഡ് ബോഡി, മൃതശരീരം കണ്ടതിന് ശേഷം ആരും അമ്പലത്തിൽ കയറരുത്. പിന്നെ അമ്പലത്തിനുള്ളിൽ വെച്ച് കീഴ്ശ്വാസം വിടാൻ പാടില്ല. അമ്പലത്തിനുള്ളിൽ വെച്ച് ആരും അന്യോന്യം ദേഷ്യപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ ഒരു ക്രിമറ്റോറിയം, അതായത് ഒരു ശവകുടീരത്തിൽ പോയതിനു ശേഷം നേരിട്ട് അമ്പലത്തിൽ കയറരുത് എന്ന് പറയുന്നു. പിന്നെ ഏമ്പക്കം വിടുക മുതലായിട്ടുള്ള കാര്യങ്ങൾ ഭഗവാന്റെ മുന്നിൽ വെച്ച് ചെയ്യരുത്. ആഹാരം കഴിച്ചത് ദഹിച്ചതിന് ശേഷം മാത്രം ഭഗവാന്റെ മുന്നിൽ പോകാൻ പാടുള്ളൂ. ഭഗവാന്റെ മുന്നിൽ വെച്ച് എന്തെങ്കിലും സ്മോക്ക് പുകവലിക്കുകയോ കഞ്ചാവ് വടിക്കുകയോ ഒന്നും തന്നെ ചെയ്യരുത്. പിന്നെ നമ്മൾ എണ്ണ തേച്ച് കുളിക്കുന്നവരുണ്ടാകും. എണ്ണ തേച്ച് വെച്ചിട്ട് കുളിക്കുന്നതിന് മുന്നേ ഭഗവാന്റെ മുന്നിൽ പോകാൻ പാടില്ല എന്ന് പറയുന്നു. ഭഗവാന്റെ മുന്നിൽ വെച്ച് നമ്മൾ ഒരിക്കലും ശാസ്ത്ര പ്രമാണങ്ങളെ കുറിച്ച് തെറ്റായിട്ട് പരാമർശിക്കുകയോ അപമാനിക്കുകയോ മുതലായവ, കാരണം അതെല്ലാം തന്നെ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ സുപ്രീമസി അല്ലെങ്കിൽ ഭഗവാന്റെ ആ പരമദിവ്യോത്തതയെ പ്രശംസിക്കുന്ന ഗ്രന്ഥങ്ങളാണ്. അവയെക്കുറിച്ച് നമ്മൾ തെറ്റായിട്ട് സംസാരിക്കരുത്. പിന്നെ ഈ ശാസ്ത്ര പ്രമാണങ്ങളെ നമ്മൾ ഒരിക്കലും തെറ്റായിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നു. പിന്നെ വെറ്റില മുതലായവ ഭഗവാന്റെ മുന്നിൽ വെച്ച് നമ്മൾ ചവച്ച് കഴിക്കാൻ പാടില്ല. പിന്നെ അശുദ്ധമായ പാത്രങ്ങളിൽ വെച്ചിരിക്കുന്ന പുഷ്പങ്ങൾ നമ്മൾ ഭഗവാന് ഓഫർ ചെയ്യരുത്. പിന്നെ നമ്മൾ ഇനി ഭഗവാന്റെ ആരാധനകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭഗവാന്റെ നാമജപം ചെയ്യുമ്പോൾ, ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ, ഇതെല്ലാം ഭഗവാന്റെ സേവനങ്ങളാണ്. നമ്മൾ വെറും നിലത്ത് ഇരിക്കരുത്. നിലത്ത് ഒരു പായ വിരിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കുഷ്യൻ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ചെയറിലോ എങ്ങനെയെങ്കിലുമേ നമ്മൾ ഇരിക്കാൻ പാടുള്ളൂ. കാരണം ഭൂമിക്ക് നേരിട്ട് നമ്മളുമായിട്ട് സംബന്ധം ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നു. കാരണം ഇതെല്ലാം ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആധ്യാത്മികമായിട്ടുള്ള നമ്മുടെ സ്പിരിച്വൽ എനർജി അത് വർദ്ധിക്കുന്നു. പക്ഷെ നമ്മൾ നേരിട്ട് ഭൂമിയെ സ്പർശിച്ചു കഴിഞ്ഞാൽ ആ എനർജി ഭൂമിയിലേക്ക് പോകുന്നു. അത് നമ്മിൽ തന്നെ തങ്ങി നിൽക്കുകയില്ല. അതുകൊണ്ടാണ് ആചാര്യന്മാർ പറയുന്നത് നമ്മൾ ഒരിക്കലും വെറും നിലത്ത് ഇരിക്കരുത്. ഒരു എന്തെങ്കിലും ഒരു മരത്തിന്റെ ഒരു പലക വെക്കുക, അല്ലെങ്കിൽ ഒരു പായ വിരിക്കുക, അല്ലെങ്കിൽ ഒരു കുഷ്യൻ വിരിക്കുക. എന്തെങ്കിലും വിരിച്ചിട്ട് മാത്രമേ അതിൽ ഇരിക്കാൻ പാടുള്ളൂ അല്ലെങ്കിൽ നിൽക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ കുളി കഴിയുന്നതിന് മുന്നേ വിഗ്രഹത്തെ തൊടാൻ പാടില്ല അശുദ്ധിയായിരിക്കുമ്പോൾ. പിന്നെ നെറ്റിയിൽ 3 വരിയുള്ള തിലകം തൊടരുത് എന്ന് പറയുന്നു. 3 വരിയുള്ള തിലകം നമ്മൾ തൊടുന്നത് ശൈവേറ്റ്സ് ആണ്, അതായത് ശിവഭക്തന്മാരാണ്. വിഷ്ണു ഭക്തന്മാർ 2 വരിയുള്ള അല്ലെങ്കിൽ നേരെയുള്ള ഗോപിയാണ്, നേരിട്ടുള്ള
വരയാണ് വരയ്ക്കുന്നത് ഗോപിയായിട്ട്. ഭഗവാന്റെ പാദകമലങ്ങളിൽ തുളസി, അങ്ങനെയാണ് നമ്മൾ വരയ്ക്കുന്നത്. അതുപോലെ മാത്രമേ ചിഹ്നം നെറ്റിയിൽ കുറിക്കാൻ പാടുള്ളൂ. പിന്നെ കാലും കൈകളും കഴുകാതെ ഭഗവാന്റെ അമ്പലത്തിൽ പ്രവേശിക്കാനായിട്ട് പാടില്ല. ഇത്രയും 29 എണ്ണം വരാഹ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. അത് കൂടാതെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. പിന്നെ വൈഷ്ണവന്മാരല്ലാത്തവർ, വിഷ്ണു ഭക്തന്മാരല്ലാത്തവർ കുക്ക് ചെയ്തിട്ടുള്ള, പാചകം ചെയ്തിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഭഗവാന് നിവേദിക്കരുത് എന്നാണ് പറയുന്നത്. പിന്നെ അതുകൂടാതെ ഒരു അഭക്തന്റെ മുന്നിൽ വെച്ച് ഭഗവാനെ കുറിച്ച് പറയുകയോ ഭഗവാന്റെ ആരാധനകൾ നടത്തുകയോ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം അഭക്തൻ, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർ, അവർ കാണിക്കെ നമ്മൾ ഭഗവാനെ ഐശ്വര്യത്തോടു കൂടി ആരാധിക്കുന്നതെല്ലാം തന്നെ അവരുടെ മനസ്സിൽ ഭഗവാനോട് അസൂയയെല്ലാം വളർത്താൻ ഇടയാക്കും. അവർക്ക് ഭഗവാനിൽ വിശ്വാസമില്ല. അതുകൊണ്ട് അവരുടെ മുന്നിൽ വെച്ച് ഭഗവാന്റെ ആരാധനകൾ ചെയ്യരുത് എന്നാണ് പറയുന്നത്. പിന്നെ ഭഗവാൻ ഗണപതി ദേവനെ നമ്മൾ ആരാധിക്കേണ്ടതാണ്. കാരണം ഗണപതി ദേവൻ നമ്മുടെ വിഘ്നങ്ങളെയെല്ലാം തീർത്തു തരുന്നു. ആധ്യാത്മികമായിട്ടുള്ള പുരോഗതിക്ക് ഗണപതിയുടെ അനുഗ്രഹം അത്യാവശ്യമാണ് എന്നാണ് പറയുന്നത്. അത് ബ്രഹ്മസംഹിതയിൽ ഗണപതിയെ കുറിച്ച് വിശദമായിട്ട് ഗണപതി ഭഗവാനെ എങ്ങനെ ആരാധിക്കുന്നു, നമ്മുടെ വിഘ്നങ്ങളെല്ലാം തീർത്തു തരാൻ വേണ്ടിയിട്ട് ഗണപതി എപ്പോഴും ഭഗവാന്റെ പാദകമലങ്ങളെ ആശ്രയിക്കുന്നു. എന്തിന്? നമ്മുടെ വിഘ്നങ്ങളെ തീർത്തു തരാനുള്ള ശക്തി സ്വയം അദ്ദേഹത്തിന് ഉണ്ടാകാനായിട്ട് അദ്ദേഹം ഭഗവാന്റെ പാദകമലങ്ങളെ ആശ്രയിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഗണപതിയെ നമ്മൾ ആരാധിക്കേണ്ടതാണ് എന്നും കൂടെ ഇവിടെ രൂപഗോസ്വാമി പറയുന്നു. കാരണം ഗണപതി നരസിംഹദേവനെ ആരാധിക്കുന്ന ഭക്തനാണ്. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും ഗണപതിയെ ആരാധിക്കേണ്ടതാണ് എന്ന് പറയുന്നു. പിന്നെ ഇവിടെ അടുത്തതായിട്ട് കൊടുത്തിട്ടുള്ളത്, നമ്മൾ ഭഗവാന് അഭിഷേകം ചെയ്യുമ്പോൾ ആ വെള്ളത്തിൽ നമ്മുടെ നഖമോ കൈകളോ പൂർണ്ണമായിട്ടും മുക്കരുത്. നമ്മളിപ്പോൾ നമ്മുടെ നഖം ആ വെള്ളത്തിൽ ടച്ച് ചെയ്യാൻ പാടില്ല. കാരണം നഖം എന്നുള്ളത് ജഡവസ്തുവാണ്, അല്ലെ? നഖം ജഡവസ്തുവാണ്. ആ ജഡവസ്തു ടച്ച് ചെയ്ത വെള്ളം കൊണ്ട് ഭഗവാനെ ആരാധിക്കരുത്. നമ്മൾ ഭഗവാന്റെ വെള്ളം എടുക്കുമ്പോൾ ശുദ്ധമായിട്ട് പാത്രത്തിൽ എടുക്കുക, നമ്മുടെ കൈ അതിൽ തൊടാൻ പാടില്ല എന്നാണ് പറയുന്നത്. കൂടാതെ വേർക്കുന്ന സമയത്ത്, വല്ലാണ്ട് വേർതിരിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാന്റെ ആരാധന ചെയ്യരുത്. ഇതൊക്കെ കുറച്ച് അപരാധങ്ങളാണ്, തെറ്റുകളാണ്, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളായിട്ടാണ് പറയുന്നത് ഇവിടെ. പിന്നെ ഭഗവാന് വേണ്ടി നമ്മൾ പൂക്കളെല്ലാം തയ്യാറാക്കി വെക്കുമ്പോൾ അതിനെ നമ്മൾ കവച്ചു വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് കടന്നു പോകരുത്. കാരണം ഭഗവാന് വേണ്ടി വെച്ചിരിക്കുന്ന പൂക്കളാണ്, അതിനെ നമ്മൾ കവച്ചു വെക്കരുത് എന്ന് പറയുന്നു. പിന്നെ ഭഗവാന്റെ മേലിൽ നമ്മൾ ഓത്ത്, അല്ലെങ്കിൽ എന്താണ് അതിന് പറയുന്നത്, നമ്മൾ ആണയിടുക. ചിലപ്പോൾ നമ്മൾ ആണയിടും, ഞാൻ സത്യമാണ് പറയുന്നത്, ഭഗവാനാണേ സത്യം എന്നെല്ലാം പറയും. അങ്ങനെ ഒരിക്കലും ഭഗവാന്റെ പേരിൽ നമ്മൾ ആണയിടാൻ പാടില്ല. ഇതെല്ലാം കുറച്ച് സേവാ അപരാധങ്ങൾ. ഭഗവാന് നമ്മൾ സേവകൾ ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള, അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുള്ള അപരാധങ്ങളായിട്ടാണ് പറയുന്നത്. അതെല്ലാം നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി അതൊന്നും നമ്മൾ ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പത്മപുരാണത്തിൽ 10 നാമ അപരാധങ്ങളെ കുറിച്ച് പറയുന്നു. നാമ അപരാധങ്ങൾ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ നാമജപം ജപിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും. ആ നാമജപം ജപിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള അപരാധങ്ങൾ ഏതൊക്കെയാണത്? നിങ്ങൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടോ? 10 നാമ അപരാധങ്ങൾ ആർക്കെങ്കിലും പറയാമോ? നോക്കി പറയരുത്, കാണാതെ പറയണം. അപ്പോൾ ഇവിടെ പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നാമം ജപിക്കുന്ന ഒരു ഭക്തനെ ഭഗവാൻ പൂർണ്ണമായിട്ടും സംരക്ഷിക്കുന്നു. അപ്പോൾ ഒരാളുടെ ജീവിതം ഒരു പാപങ്ങൾ നിറഞ്ഞതാണെങ്കിൽ കൂടെ ഭഗവാനെ അദ്ദേഹം ശരണാഗതനായി കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഭഗവാൻ പ്രൊട്ടക്ട് ചെയ്യുന്നു. അങ്ങനെയുള്ള ഭഗവാന് ശരണാഗതനായതിനു ശേഷവും അദ്ദേഹത്തിന്റെ എല്ലാ പാപകർമ്മങ്ങളെയും ഭഗവാൻ ഇല്ലാതാക്കി കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം ഭഗവാന് നേരെ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒഫൻസ്, അപരാധം അദ്ദേഹം ചെയ്തു കഴിഞ്ഞാൽ
എന്നാലും അദ്ദേഹത്തിന് വേണമെങ്കിൽ ഭഗവാൻ ഡെലിവർ ചെയ്യുമെന്ന് പറഞ്ഞാൽ പരിശുദ്ധനാക്കും. പക്ഷെ എങ്ങനെ? ഭഗവാന്റെ നാമജപം ചെയ്തു കഴിഞ്ഞാൽ. ഭഗവാന് ശരണാഗതനായിട്ടുള്ള ഒരു ഭക്തൻ ഭഗവാന് ശരണാഗതനായതിനു ശേഷവും അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ കൂടെ നാമം ജപിച്ച് അദ്ദേഹത്തിന്റെ തെറ്റുകളെ ഇല്ലാതാക്കാൻ, പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. എന്നാൽ ഭഗവാന്റെ നാമത്തിന് നേരെ ആരെങ്കിലും അപരാധം ചെയ്താൽ, അതായത് നാമ അപരാധം ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, കാരണം നാമം എന്നുള്ളത് എല്ലാ തരത്തിലുള്ള എത്ര ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളെയും ഇല്ലാതാക്കാൻ ശക്തിയുള്ളതാണ് ഭഗവാന്റെ നാമം. ആ നാമത്തിന് മേൽ ആരെങ്കിലും അപരാധം ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നീട് ഒരു ദിക്കിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നില്ല. അയാൾക്ക് പിന്നീട് സംരക്ഷണമേ ലഭിക്കുന്നില്ല. ഭഗവാന് നേരെ ആരെങ്കിലും അപരാധം ചെയ്താലും നാമം അയാളെ സംരക്ഷിക്കും. പക്ഷേ നാമത്തിനെതിരെ ആരെങ്കിലും അപരാധം ചെയ്താൽ പിന്നീട് അയാൾക്ക് സംരക്ഷണം ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കണം. അപരാധങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് നാമം ജപിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഏതൊക്കെയാണ് 10 അപരാധങ്ങൾ? ഇതെല്ലാവരും പഠിച്ചിരിക്കേണ്ടതാണ് ഈ 10 അപരാധങ്ങൾ. കാരണം നമ്മൾ എല്ലാവരും നാമം ജപിക്കുന്നവരായതുകൊണ്ട് ഈ അപരാധങ്ങൾ വരാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്ന, തങ്ങളുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിട്ടുള്ള ഭക്തന്മാരെ നമ്മൾ അവഹേളിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ അപരാധം. അത് വളരെ വലിയ അപരാധമാണ്. ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഭക്തന്മാരെ അവഹേളിക്കുക എന്നുള്ളത്. രണ്ടാമതായിട്ട് ദേവന്മാരായിട്ടുള്ള ബ്രഹ്മാവ്, ശിവൻ മുതലായിട്ടുള്ള ദേവന്മാർ ഭഗവാന് തുല്യമായിട്ടോ അല്ലെങ്കിൽ അവരുടെ നാമം ഭഗവാന്റെ നാമത്തിന് തുല്യമായിട്ടോ നമ്മൾ കരുതുന്നത്. അതായത് നമ്മൾ പറയും ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ ഒരേപോലെയാണ്, അവർ 3 പേരുമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടി, തിരി, സംഹാരം ചെയ്യുന്നത് എന്നെല്ലാം നമ്മൾ പറയും. ശരിയാണ്. പക്ഷേ വിഷ്ണുവിനോട് ആരും തന്നെ ഈക്വൽ ആകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ വിഷ്ണുവിന്റെ നാമത്തിനോട് തുല്യമായിട്ടോ ഭഗവാൻ വിഷ്ണുവിന് തന്നെ തുല്യമായിട്ടോ ബ്രഹ്മാവിനെയോ ശിവനെയോ നമ്മൾ കണക്കാക്കുന്നത് അപരാധമാണ്. കാരണം ഇവരെല്ലാവരും ഭഗവാൻ വിഷ്ണുവിൽ നിന്ന് തന്നെ ജന്മം എടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഭഗവാൻ വിഷ്ണുവിനാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ദേവന്മാരാണ്. എന്തിനു വേണ്ടിയിട്ട്? ഈ പ്രകൃതിയുടെ സംരക്ഷണത്തിനായിക്കൊണ്ട്. അങ്ങനെയുള്ളവർ ഒരിക്കലും വിഷ്ണുവിന് ഈക്വൽ ആയിട്ട് വരുന്നില്ല. അതുകൊണ്ട് അവരെ ഈക്വൽ ആയിട്ട് കാണുന്നത് ശരിയല്ല. ഇവിടെ ഉദാഹരണം കൊടുത്തിരിക്കുന്നത് കാളി കാളി എന്നോ ദുർഗ ദുർഗ എന്നോ നമ്മൾ വിളിക്കുന്നത് ഹരേകൃഷ്ണ മഹാമന്ത്രത്തിന് ഈക്വൽ ആയിട്ട് വരുന്നില്ല. അത് അങ്ങനെ ഈക്വൽ ആണ് എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. കൂടാതെ ഭഗവാൻ വിഷ്ണുവിനെക്കാട്ടിലും സ്വതന്ത്രരാണ് ബ്രഹ്മാവും ശിവനും എന്നെല്ലാം ചിന്തിക്കുന്നത് അപരാധമാണ്. കാരണം എല്ലാവരും ഭഗവാൻ വിഷ്ണുവിന് കീഴിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നമ്മുടെ ഗുരുവിന്റെ, സ്പിരിച്വൽ മാസ്റ്ററുടെ അല്ലെങ്കിൽ ഗുരുവിന്റെ നിർദ്ദേശങ്ങളെ അവഗണിക്കുക അല്ലെങ്കിൽ അത് അനുസരിക്കാതിരിക്കുക, അത് അപരാധമാണ്, നാമാപരാധമാണ്. പിന്നെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളെ അവഹേളിക്കുന്നത്, അതായത് ഭഗവത്ഗീത, ഭാഗവതം മുതലായിട്ടുള്ള വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, ഇവയെല്ലാം തന്നെ ഭഗവാന്റെ ആ സുപ്രീമസിയെ എല്ലാം വെളിവാക്കുന്ന, നമുക്ക് പറഞ്ഞു തരുന്ന ഗ്രന്ഥങ്ങളാണ്. അവയെല്ലാം അവഹേളിക്കുന്നത് നാമ അപരാധമാണ്. പിന്നെ 5ാമത്തേതായിട്ട് പറയുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ നാമത്തിന്റെ ഗ്ലോറീസ് അല്ലെങ്കിൽ നാമത്തിന്റെ എന്താണ് അതിന് പറയുന്നത്? ഗ്ലോറീസ് എന്ന് പറയുമ്പോൾ നാമത്തിന്റെ മാഹാത്മ്യം അതിനെ കുറച്ചു കാണിക്കുക, അല്ലെങ്കിൽ അത് നമ്മൾ ഇമാജിൻ ചെയ്ത് സങ്കല്പികമാണ് എന്ന് വിചാരിക്കുക. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് ഭഗവാന്റെ നാമം ഭഗവാനോട് തുല്യമായിട്ട് ശക്തിയുള്ളതാണ്. ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെ നമുക്ക് പരിശുദ്ധമാകാൻ കഴിയും. ഭഗവാന്റെ നാമത്തിന് ഭഗവാൻ തന്റെ എല്ലാ ശക്തിയും നിക്ഷേപിച്ചിരിക്കുന്നു. കലികാലത്തിൽ നാമജപം ഒന്നുകൊണ്ട് മാത്രം നമുക്ക് മുക്തി നൽകും. ഇങ്ങനെയെല്ലാം നമ്മൾ ഭഗവാന്റെ നാമത്തിനെ ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ, അതായത് അതിന്റെ മാഹാത്മ്യമായിട്ട് വർണ്ണിക്കുമ്പോൾ, മറ്റുള്ളവർ കേൾക്കുന്നയാർ ആരെങ്കിലും അല്ലെങ്കിൽ നമ്മൾ നാമം ജപിക്കുമ്പോൾ തന്നെ നാമം ജപിക്കുന്നയാൾക്ക് ഈ
മാഹാത്മ്യം തെറ്റായിട്ട് തോന്നുക, അല്ലെങ്കിൽ അതെല്ലാം ഇമാജിനേഷൻ ആണ്, അങ്ങനെയൊന്നുമില്ല, അവര് വെറുതെ ഇസ്കോൺകാർ വെറുതെ പറഞ്ഞ് പരത്തുകയാണ്, ഭഗവാന്റെ നാമത്തിന് ഇത്രമാത്രം ഗുണങ്ങൾ ഉണ്ടാകുമോ, ഇങ്ങനെയെല്ലാം സംശയിച്ചുകൊണ്ട് നമ്മൾ നാമജപം ചെയ്യുന്നത് അതെല്ലാം അപരാധമാണ്, നാമത്തിന് നേരെ ചെയ്യുന്ന അപരാധമാണ് എന്ന് പറയും. കൂടാതെ ആ നാമത്തിന് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഇന്റർപ്രിട്ടേഷൻ കൊടുക്കുക. ആ നാമത്തിന്റെ മാഹാത്മ്യത്തിന് ഗ്രന്ഥങ്ങളിൽ, ആത്മീയ ഗ്രന്ഥങ്ങളിൽ ആചാര്യന്മാരെല്ലാം ആ നാമത്തിന്റെ മാഹാത്മ്യത്തെ കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അത് കൂടാതെ എന്തെങ്കിലും സാങ്കല്പികമായിട്ട് അല്ലെങ്കിൽ തെറ്റായിട്ടോ എന്തെങ്കിലും ഇന്റർപ്രിട്ടേഷൻ കൊടുക്കുന്നത് തെറ്റാണ്. ഇനി ഏഴാമത്തേത് വളരെയധികം നമ്മൾ ചെയ്യാൻ സാധ്യതയുള്ള ഒരു അപരാധമാണ്. അതായത് നാമജപം ചെയ്തുകൊണ്ട് നമ്മുടെ എത്ര ജന്മങ്ങളിലെയും പാപകർമ്മങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. ആ നാമജപത്തിന്റെ ബലത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പാപകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലോ, കാരണം പാപകർമ്മം ഇപ്പോൾ ചെയ്തിട്ട് നാമം ജപിച്ചു കഴിഞ്ഞാൽ ആ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാം എന്ന് വിചാരിക്കുന്നത് ഏറ്റവും വലിയ അപരാധമാണ്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതായത് നാമം ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഇതുവരെയുള്ള പാപകർമ്മങ്ങളെല്ലാം തന്നെ ഇല്ലാതാകുന്നു ക്രമേണ. അത് നമ്മൾ ആരംഭിച്ചതിന് ശേഷം. പക്ഷേ നാമത്തിന്റെ മാഹാത്മ്യം മനസ്സിലാക്കി നാമജപം ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ വീണ്ടും പാപകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലോ അത് തെറ്റാണ് എന്നാണ് പറയുന്നത്. അത് വളരെ വലിയ സിന്നാണ് എന്ന് പറയുന്നു. എട്ടാമത്തേത്, ഈ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും പുണ്യകർമ്മമായിട്ട്, അതായത് നമ്മുടെ ഭൗതികമായ ഏതെങ്കിലും ലാഭത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പുണ്യകർമ്മമായിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തെ നമ്മൾ കരുതുന്നത് അത് അപരാധമാണ്. കാരണം വേദങ്ങളിൽ കർമ്മകാണ്ഡത്തിൽ ഒരുപാട് റിച്വൽസ് പറഞ്ഞിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ പുണ്യകർമ്മങ്ങൾ ചെയ്ത് പുണ്യം സമ്പാദിച്ച് നമുക്ക് സ്വർഗലോകങ്ങളിലെല്ലാം പോകാനായിട്ട് പല വിധത്തിലുള്ള റിച്വൽസ്, യജ്ഞം, ദാനം, തപസ് മുതലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതും ഒരു പുണ്യകർമ്മമായിട്ട് കരുതുക. അതുവഴി നമുക്ക് സ്വർഗലോകത്തിൽ പോയി സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുക. അങ്ങനെയെല്ലാം ചിന്തിക്കുന്നത് അപരാധമാണ് എന്ന് പറയുന്നു. ഇനി അടുത്തതായിട്ട്, നാമജപത്തിൽ അല്ലെങ്കിൽ ഭഗവാനിൽ വിശ്വാസമില്ലാത്ത, ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്ത ഒരാൾക്ക് ഈ നാമജപത്തെ കുറിച്ച് നമ്മൾ ഉപദേശിക്കുന്നത് അപരാധമാണ്. കാരണം ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത് ആർക്ക് വേണമെങ്കിലും ഭഗവാന്റെ നാമം ജപിക്കാവുന്നതാണ്. കാരണം തുടക്കത്തിൽ നമുക്ക് അറിവില്ല, അജ്ഞാനത്തിൽ ഇരിക്കുന്ന ഒരാളെ, അവിദ്യയിൽ ഒരാളെ നമുക്ക് ഈ നാമജപത്തിന്റെ മാഹാത്മ്യമെല്ലാം പറഞ്ഞു കൊടുത്തിട്ട്, നാമത്തിന്റെ പവർ എന്താണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് അതിലെ ഇൻട്രൊഡക്ഷൻ ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ എന്നിട്ടും പാപകർമ്മങ്ങൾ ചെയ്യുകയും ആ നാമജപത്തിൽ വിശ്വാസമില്ലാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരാളെ വീണ്ടും വീണ്ടും ഉപദേശിക്കുന്നത് അത് അപരാധമാണ്. കാരണം ഭഗവാന്റെ നാമം അത്രമാത്രം മാഹാത്മ്യമുള്ള ആ ഒരു നാമത്തെ വിശ്വസിക്കാത്ത ഒരാൾക്ക് നമ്മൾ അങ്ങനെ വീണ്ടും വീണ്ടും ഉപദേശിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നു. കാരണം അയാൾ പാപിയാണ്. അയാൾക്ക് ആ നാമം ജപിക്കാനോ അതിൽ വിശ്വസിക്കാനോ സാധ്യമല്ല. കാരണം പാപകർമ്മം അത്രമാത്രം കൂടുതലുള്ളത് കൊണ്ട്. അതുകൊണ്ട് അയാളെ വീണ്ടും ഉപദേശിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നു. ഇനി 10ാമത്തേതായിട്ട് പറയുന്നത്, ഇത്രമാത്രം നാമജപത്തിന്റെ മാഹാത്മ്യത്തെ കുറിച്ച് വീണ്ടും വീണ്ടും കേട്ടിട്ടും അതിൽ വിശ്വാസമില്ലാതെ ഇരിക്കുകയും പിന്നെയോ ഭൗതികമായ കാര്യങ്ങളിൽ കൂടുതൽ അറ്റാച്ച്മെന്റ് വരികയും ചെയ്തു കഴിഞ്ഞാൽ അത് 10ാമത്തെ അപരാധമായിട്ട് പറയുന്നു. കാരണം നാമജപത്തെ കുറിച്ച്, അതിന്റെ മാഹാത്മ്യത്തെ കുറിച്ച്, അതിന്റെ ശക്തിയെ കുറിച്ച് വീണ്ടും വീണ്ടും കേട്ടിട്ടും അതിൽ വിശ്വാസമില്ലാതെ ഇരിക്കുക, കൂടാതെ ഭൗതികമായ കാര്യങ്ങളിൽ വീണ്ടും ആസക്തി വളർത്തുക, ഇതെല്ലാം തന്നെ ആ നാമത്തോട് ചെയ്യുന്ന അപരാധമാണ് എന്ന് പറയുന്നു. ഒരു വൈഷ്ണവരായിട്ടുള്ള എല്ലാവരും വേഗത്തിൽ ഭക്തിയുത സേവനത്തിലൂടെ ആ മുക്തിയെ പ്രാപിക്കുവാൻ, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാൻ, പരിശുദ്ധരാകുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ അപരാധങ്ങളെ കുറിച്ചെല്ലാം മനസ്സിലാക്കിയിട്ട് അതെല്ലാം ചെയ്യാതിരിക്കാൻ അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാനായിട്ട് പരിശ്രമിക്കണം. കാരണം ഈ അപരാധങ്ങൾ ഇല്ലാത്ത വിധത്തിൽ, അപരാധങ്ങൾ ഇല്ലാതെ നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന്റെ ആരാധന ചെയ്യുകയും
സേവാപരാധങ്ങളും നാമാപരാധങ്ങളും ഇല്ലാതെ അതിനെ മാക്സിമം നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്യുന്നതാണ് നമുക്ക് ഭക്തിയുത സേവനത്തിൽ മുന്നേറുവാനായിട്ടുള്ള, വളരെ പെട്ടെന്ന് മുന്നേറുവാൻ സാധിക്കുന്ന ഒരവസ്ഥ. അല്ലാതെ അപരാധങ്ങൾ ചെയ്തുകൊണ്ടേ ഇരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭക്തിയുത സേവനത്തോലൂടെയുള്ള മുന്നേറ്റങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം അപരാധം അതിന് വിഘ്നമായിട്ട് വരുന്നു. അതുകൊണ്ട് വിഘ്നങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് ഈ അപരാധങ്ങളെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ 6-ാമത്തെ അധ്യായത്തിൽ 64 ഇനങ്ങൾ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ 7-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 20 എണ്ണം, അതായത് പ്രവൃത്തി മാർഗവും നിവൃത്തി മാർഗവും, നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ള 10 ചെയ്യേണ്ടവയായിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള 10 കാര്യങ്ങളും ഒഴിവാക്കേണ്ടുന്ന 8 കാര്യങ്ങളും എല്ലാം നമ്മൾ പഠിച്ചു. ഇനി അധ്യായം 8-ൽ ഒഴിവാക്കാനുള്ള അപരാധങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഇവിടെ ഭക്തി സേവനത്തിന്റെ 19-ാം ഇനം വിവിധ അപരാധങ്ങൾ ശ്രദ്ധാപൂർവം ഒഴിവാക്കേണ്ടവ നമ്മൾ പഠിക്കുകയാണ്. ഭഗവാന്റെ വിശുദ്ധ നാമം ജപിക്കുകയോ ക്ഷേത്രത്തിലെ ദൈവത്തെ ആരാധിക്കുകയോ ചെയ്യുക എന്നതാണ് വിവരിച്ചത്. എങ്ങനെ ഭഗവാന്റെ നാമം ജപിക്കാം, ഏതെല്ലാം അപരാധങ്ങൾ ഒഴിവാക്കണം, ഭഗവാനെ ആരാധിക്കുമ്പോൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള അപരാധങ്ങൾ. 32 അപരാധങ്ങൾ അനുബന്ധ വേദഗ്രന്ഥങ്ങളിൽ നിന്നും മറ്റുള്ളവയിൽ നിന്നും പട്ടികപ്പെടുത്തിയിരിക്കുന്നു. വരാഹ പുരാണത്തിൽ നിന്ന് അധികമായി 29 അപരാധങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. പിന്നെ പത്മപുരാണത്തിൽ കാണുന്ന വിശുദ്ധ നാമത്തിന് എതിരെയുള്ള 10 അപരാധങ്ങളും, ഇങ്ങനെ ഉള്ള 44 കാര്യങ്ങളെ കുറിച്ച്, 44 അല്ല, ഇത്രയും അപരാധങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ പഠിച്ചത്. ഇതാണ് 8-ാമത്തെ അധ്യായത്തിൽ രൂപഗോസ്വാമി തന്നിരിക്കുന്നത്. ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, നമ്മൾ ക്ഷേത്രത്തിലെ വിഗ്രഹം അകത്ത് വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് കിട്ടുന്ന ചന്ദനം ഇത് തൊടാൻ പാടില്ല എന്ന് ചിലരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിയാണോ? ഇല്ല മാതാജി, ചന്ദനം തൊടുന്നതിന് എന്താ മാതാജി? പ്രസാദം കഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കണം. പ്രസാദം എല്ലാം പുറത്തു വന്നതിന് ശേഷം കഴിക്കുക. പക്ഷെ ഭഗവാന്റെ മുന്നിൽ വെച്ച് എന്തായാലും കഴിക്കാൻ പാടില്ല പറഞ്ഞിട്ടുണ്ട്. ചിലര് അമ്പലത്തിന്റെ ഉള്ളിൽ വെച്ച് തന്നെ അമ്പലത്തിൽ തരുന്ന പ്രസാദങ്ങളെല്ലാം തൊടുന്നത് കാണാം. പക്ഷേ ചന്ദനം അതിപ്പോൾ ഇവിടെ കൊടുത്തിട്ടില്ല. എന്തായാലും രൂപഗോസ്വാമി അതൊന്നും പറഞ്ഞിട്ടില്ല. ചിലരിങ്ങനെ പറഞ്ഞു പിന്നെ അമ്പലത്തിന്റെ അകത്ത് വെച്ചിട്ട്. അമ്പലത്തിന്റെ ഉള്ളിൽ എന്താന്ന് വെച്ചാൽ നമ്മൾ അവിടെ തന്നെ തൂവിയിടരുത് പ്രസാദം. ഇപ്പൊ നമുക്ക് പ്രസാദം കിട്ടിക്കഴിഞ്ഞാൽ ചിലര് തലയിൽ പൂക്കൾ വെക്കും, തുളസി വെക്കും, അതെല്ലാം അവിടെ തന്നെ നിലത്ത് വീഴും, അത് ആരെങ്കിലും ചവിട്ടും. അതുപോലെ ചന്ദനവും അമ്പലത്തിൽ വെച്ച് നമ്മൾ തൊട്ട് അതവിടെ താഴെ വീഴുകയാണെങ്കിൽ ആരെങ്കിലും ചവിട്ടുക, അതെല്ലാം തെറ്റാണല്ലോ. അപ്പോൾ അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതായിരിക്കും ചിലപ്പോ. അതറിഞ്ഞുകൂടാ മാതാജി എനിക്ക്, ഞാൻ കേട്ടിട്ടില്ല. നമ്മളിപ്പോ ബാഗ് പലതും ലെതർ ബാഗുകളൊക്കെ ആയിരിക്കും, അതൊക്കെ അമ്പലത്തിനകത്ത് കൊണ്ടുവന്നത് ശരിയാണോ? അത് മിക്കവാറും എല്ലാ അമ്പലങ്ങളിലും അവോയ്ഡ് ചെയ്യാൻ പറയുന്നുണ്ടല്ലോ. ബാഗ് ഒന്നും അകത്ത് കയറ്റെടുത്തുന്ന മിക്കവാറും അമ്പലങ്ങളിൽ ഇപ്പൊ പറയുന്നുണ്ട്. കാരണം ചിലര് രാവിലെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ അതിലെന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാകും, നമുക്കറിയില്ല. ബാഗ് മിക്കവാറും എല്ലാവരും അവോയ്ഡ് ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മുടെ അവിടുത്തെ അമ്പലങ്ങളിലൊക്കെ പറയുന്നുണ്ട് അകത്തേക്ക് ബാഗ് കൊണ്ടുപോകരുത്. പുറത്ത് വലിയ ബോർഡ് വെച്ചിട്ടുണ്ട് അകത്ത് ബാഗ് കൊണ്ടുപോകരുത്. ചെറുതാണെങ്കിലും പിന്നെ ലെതർ ബാഗ് അങ്ങനെ കൊണ്ടുപോകുന്ന ശരിയാണോ? ഇല്ല, ലെതർ ബാഗ് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം അത് ലെതർ തോലല്ലോ. അതെ അതെ, അത് ശരിയാണ്. മാതാജി ഭഗവാന് പുഷ്പങ്ങൾ അർപ്പിക്കുമ്പോ മാതാജി പറഞ്ഞു സുഗന്ധമുള്ള പുഷ്പങ്ങൾ അർപ്പിക്കുന്നത് പറഞ്ഞു. അല്ല, ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ സുഗന്ധമുള്ള പുഷ്പങ്ങള് നമുക്ക് കിട്ടാത്ത സന്ദർഭത്തില് നല്ല ഭംഗിയുള്ള പുഷ്പങ്ങള് നമുക്ക് കൊടുക്കാമല്ലോ. അങ്ങനെയാണ്. പക്ഷെ ഭഗവാൻ വിഷ്ണുവിന് അർപ്പിക്കുമ്പോ സാധാരണ വിഷ്ണുവിന്റെ അമ്പലത്തില് മുല്ലയും തുളസിയും താമരയും മാത്രമേ എടുക്കാറുള്ളൂ സാധാരണ അമ്പലങ്ങളിലൊക്കെ. തുളസിയും എടുക്കുമല്ലോ. തുളസി എടുക്കും. തുളസി ഭഗവാന് തീർച്ചയായിട്ടും സമർപ്പിക്കണം. പിന്നെ മുല്ലപ്പൂവ്
താമര, അത് ഇതൊക്കെയാണ് എടുക്കാറ്. അമ്പലത്തിലെ കാര്യമല്ല, അമ്പലത്തില് നമുക്ക് സ്ഥലം വേറെ അല്ലേ. ഞങ്ങളുടെ വീട്ടില് നമ്മുടെ വീടുകളില് അല്ലെ, വീടുകളില് നമ്മുടെ വീടുകളില് അതെ, നമ്മളിപ്പോ വേറെ പൂക്കളൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മളിപ്പോ നമ്മുടെ വീട്ടിലാകുന്നത് നമ്മൾ സമർപ്പിക്കാറുണ്ട്. അതെ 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 പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ്. കാരണം അതെ, നല്ല ഭംഗിയുള്ള പൂക്കള്, അത് ചീത്ത പൂക്കളല്ല, അതെ, അതെ, അതില് സ്മെല്ല് ഉണ്ടാവില്ല, നല്ല സുഗന്ധം ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ അതെ, നമ്മൾ അതെ, ഭക്തിപൂർവ്വം കൊടുക്കുന്നതിൽ തെറ്റില്ലല്ലോ. അതെ, കൊടുക്കുന്നതില് തെറ്റില്ല. പക്ഷെ രൂപഗോസ്വാമി പറയുന്നത് നമ്മള് കിട്ടുകയാണെങ്കിൽ നമ്മള് അത് തന്നെ സുഗന്ധമുള്ള പുഷ്പം തന്നെ അർപ്പിക്കുക. അപ്പൊ നമുക്ക് കിട്ടാത്ത അവസരത്തിൽ നമ്മളിപ്പോ എന്താ ചെയ്യണത്, നമ്മള് പക്ഷെ എല്ലാവരും ഒരു കാര്യം പറയുന്നുണ്ട്, ആ ഒരു ഇതുണ്ടല്ലോ, എന്താ ഒരു സൈസ് ജമന്തി, എന്താണ് അതിന് പറയുന്നത്, മാരി ഗോൾഡ് എന്ന് പറയും. മാരി ഗോൾഡ്, ഓറഞ്ചും മഞ്ഞയും കളറുള്ളത്, അത് ഒരിക്കലും ഭഗവാന് സമർപ്പിക്കരുത് എന്ന് പറയും. ഇതല്ലേ മറ്റേ അല്ല, എന്തോ നീര, അയ്യോ, ജമന്തി എന്ന് പറയും നമ്മള്. പക്ഷെ വാസനയുള്ള ജമന്തി അല്ല, അതുപോലത്തെ വലിയ ഉണ്ടയായിട്ട് വലിയ മാരിഗോൾഡ് എന്ന് പറയില്ലേ, അത് നമ്മൾ ഈ അലങ്കാരത്തിനൊക്കെ എടുക്കും. സാധാരണ വലിയ വലിയ ചെണ്ടൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് അത് എടുക്കുക. അത് നമ്മള് ഭഗവാന് അരളിയല്ല പ്രഭുജി, അല്ല മാതാജി, അരളിപ്പൂവിനെ കുറിച്ച് ഈയിടെ ഇങ്ങനെ അരളിപ്പൂവിനെ